മലയാളം ഫൈനാൻഷ്യൽ ലെക്ചർ സീരീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് രണ്ടാമത്തെ ലെക്ചറാണ്. നമ്മൾ കഴിഞ്ഞ ലെക്ചറിൽ എന്തുകൊണ്ടാണ് ഓരോരോ സ്ഥാപനവും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യണം എന്ന് മനസ്സിലാക്കിയായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ലെക്ചറിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലെക്ചർ കണ്ടതിന് ശേഷം ഈ ലെക്ചർ കാണണം എന്ന് ഞാൻ നിങ്ങളെ റിക്വസ്റ്റ് ചെയ്തുകൊള്ളുന്നു. ശരി, ഈ സെഷനിൽ നമ്മൾ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് കുറേ കൂടെ വിശദമായിട്ട് സംസാരിക്കാം. ഒരു സ്ഥാപനത്തിൻ്റെ പൾസ് അറിയണം എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഈ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് നോക്കുക. ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി -1 crore, ക്യാഷ് ഫ്ലോ ഫ്രം ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റി -8 crore, ക്യാഷ് ഫ്ലോ ഫ്രം ഫൈനാൻസിങ് ആക്ടിവിറ്റി +10 crore. ഇത് കാണുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? ഇവരുടെ ബിസിനസ്സിലിരുന്ന് ഇവർ ക്യാഷ് ഒന്നും ജനറേറ്റ് ചെയ്തിട്ടില്ല, അതിന് പകരം ക്യാഷ് കൈവിട്ട് പോയിട്ടേ ഉള്ളൂ. നമ്മൾ കാണുന്നത് എന്തോ -1 crore. അതിൻ്റെ അർത്ഥം 1 crore ബിസിനസ്സിലിരുന്ന് പുറത്തുപോയി. പക്ഷേ അത് അവരെ ഡിസ്കറേജ് ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റി ഒന്ന് നോക്കി, അവർ 8 crore ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി 1 crore ക്യാഷ് കൈവിട്ട് പോയിരിക്കുന്നു. എന്നിട്ടും അവർ അതിനെക്കുറിച്ച് ബോദർ ചെയ്യാതെ 8 crore ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പം ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ ഒരുപാടുള്ള എന്തോ ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അവർ ഈ സാഹചര്യത്തിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറായത്. പക്ഷേ ഇതിന് ക്യാഷ് വേണ്ടേ? അവർക്ക് എവിടെ നിന്നാണ് ക്യാഷ് വന്നത്? അവരുടെ ഓപ്പറേഷൻസിലിരുന്ന് ക്യാഷ് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഫൈനാൻസിങ് ആക്ടിവിറ്റി നോക്കുക, അവർ 10 crore ഫണ്ട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ 8 crore ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റെടുത്ത്. അതുമാത്രമല്ല, 1 crore ക്യാഷ് പുറത്ത് പോയിട്ടും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ഇറ്റ് മീൻസ് അവരുടെ കയ്യിൽ ഇനിയും 1 crore ക്യാഷ് ബാലൻസ് ഉണ്ടാവണം. ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ സ്ഥാപനം ഓപ്പറേഷണൽ ആക്ടിവിറ്റിയിൽ ക്യാഷ് കളഞ്ഞിട്ടും അവർ കയ്യിൽ 1 crore ക്യാഷ് ബാലൻസ് ഉണ്ട്. ഓപ്പറേഷണൽ ആക്ടിവിറ്റിയിൽ ക്യാഷ് കളഞ്ഞിട്ടും അവർ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇതെല്ലാം സാധിച്ചത് അവർ ഫൈനാൻസിങ് ആക്ടിവിറ്റി വഴിയുടെ ക്യാഷ് അറേഞ്ച് ചെയ്തത് കൊണ്ടാണ്. ഈ ഒരു സിറ്റുവേഷൻ നല്ല സിറ്റുവേഷൻ ആണോ അല്ല കുറച്ച് പ്രശ്നമുള്ള സിറ്റുവേഷൻ ആണോ അത് മനസ്സിലാകണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടെ വിശദമായിട്ട് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് അടുത്ത സെഷനിൽ നോക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.